അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട അവസാനത്തെ പത്തിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ലൈലത്തുൽ ഖദർ എന്ന അത്ഭുത രാത്രി, ആയിരം മാസത്തെക്കാളും ശ്രേഷ്ഠതയുള്ള രാത്രി, അത് റമളാനിലാണ് സംഭവിക്കുന്നത് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. റമളാനിലെ ഏത് രാത്രിയിലാണത് സംഭവിക്കുന്നത് എന്ന വിഷയത്തിലാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. ഏതായാലും കൂടുതൽ പണ്ഡിതന്മാരുടെ അഭിപ്രായം റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റ രാത്രികളിലാണത് സംഭവിക്കാൻ കൂടുതലും സാധ്യതയുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ കാണാം. തഹറൗ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചോ. ഫിൽ വിത്തിൽ മിനൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ, റമളാനിലെ അവസാനത്തെ ഒറ്റ രാത്രികളിലാണത് കൂടുതലും സാധ്യതയുള്ളത്. നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് റമളാനിലെ അവസാനത്തെ പത്തിലാണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലും അമൽ ചെയ്തത്, അമൽ വർദ്ധിപ്പിച്ചത് റമളാനിലെ അവസാനത്തെ പത്തിലാണ്. റബ്ബു സുബ്ഹാനഹു വതാല ധാരാളം അമലുകൾ വർദ്ധിപ്പിക്കുവാനുള്ള തൗഫീഖ് ചെയ്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് റമളാനിൽ അവസാനത്തെ പത്തിൽ ധാരാളം ചെയ്യേണ്ട അമലുകൾ, പത്ത് കാര്യങ്ങൾ, നാം ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായി നാം ശ്രദ്ധിക്കേണ്ടത് മഗ്രിബ്, ഇശ, സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ലൈലത്തുൽ ഖദർ മഗ്രിബ് മുതൽക്ക് ഹത്താ മത്ലഉൽ ഫജ്ർ, സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് അതിൻ്റെ സമയം, അതിൻ്റെ വാലിഡിറ്റി. അപ്പൊ രാത്രിയുള്ള പ്രധാനപ്പെട്ട മൂന്ന് നിസ്കാരം മഗ്രിബ്, ഇശ, സുബ്ഹി, ഇത് ജമാഅത്തായി തന്നെ അവസാനത്തെ പത്തിൽ നിർവഹിക്കാൻ നാം സമയം കണ്ടെത്തണം, ശ്രദ്ധിക്കണം. ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ പത്തിൽ ഇഹ്തികാഫ് ഇരിക്കാൻ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്തികഫുൽ അശ്റൽ അവാഖിറ മിൻ റമളാൻ, റമളാനിൽ അവസാനത്തെ പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്തികാഫ് ഇരിക്കുമായിരുന്നു. മൻ ഇഹ്തികഫ, ആരെങ്കിലും ഇഹ്തികാഫ് ഇരുന്നാൽ, മിൻ റമളാന, റമളാനിൽ, റമളാനിലെ ഏതെങ്കിലും ഒരു പത്തിൽ ആരെങ്കിലും ഇഴ്ത്തിക്കാഫിരുന്നാൽ, രണ്ട് ഹജ്ജും രണ്ട് ഉംറയും ചെയ്ത പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. അവസാനത്തെ പത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇഴ്ത്തിക്കാഫിരിക്കാൻ സമയം കണ്ടെത്തണം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ പത്തിൽ ധാരാളം ചൊല്ലേണ്ട ദിക്ര എന്താണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്താണ് കൂടുതലായും ചെയ്യേണ്ടത്, കൂടുതലും ഞാൻ പറയേണ്ട വാചകം എന്താണ്, ദിക്ര എന്താണെന്ന് ചോദിച്ചപ്പോൾ, നീ അല്ലാഹുവിനോട് ധാരാളം മാഫ് ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദിക്ര ധാരാളം ചൊല്ലണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നക അഫുവൻ, നീ മാഫ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, മാഫ് നൽകുന്നവനെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് നീ മാഫ് നൽകണം എന്നുള്ള ദിക്ർ ധാരാളം അവസാനത്തെ പത്തിൽ ചൊല്ലണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്നാമതായി നാലാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഇഖ്സാറു തിലാവത്തുൽ ഖുർആൻ, ധാരാളം ഖുർആൻ ഓതണം. അവസാനത്തെ പത്തിൽ ധാരാളം ഖുർആൻ ഓതണം. അതുപോലെ തന്നെ അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് ഇസ്തിഗ്ഫാർ, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലണം. അവസാനത്തെ പത്തിൽ ഒരു ദിവസം ആയിരം ഇസ്തിഗ്ഫാർ നമുക്ക് ചൊല്ലാൻ സാധിക്കണം. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അഞ്ച് വക്ത് നിസ്കാരം പൂർത്തിയാകുമ്പോൾ അഞ്ഞൂറായി, പിന്നെ അഞ്ഞൂറ് നമുക്ക് കിട്ടുന്ന സമയത്തിൽ സമയങ്ങളിൽ നാം അത് ചൊല്ലിത്തീർക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ആറാമതായി തഹ്ലീൽ വർദ്ധിപ്പിക്കണം, ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാക്കിന്റെ മേലിലാണ് നാം
ഇവിടെ ജീവിക്കുന്നത്. ആ വാക്ക് പറഞ്ഞ് നമുക്ക് മരിക്കാൻ സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ നാം വിജയിച്ചു. അത് നമുക്ക് ആ വാക്ക് അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ആകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാ നാം പറയണം, തഹ്‌ലീൽ പറയണം. അത് റമളാനിൽ ധാരാളം നമുക്ക് ചൊല്ലാനുള്ള പറയാനുള്ള ഒരു അവസരമുണ്ടായാൽ പ്രിയപ്പെട്ടവരെ നാം വിജയിച്ചു. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഏഴാമതായി നാം വർദ്ധിപ്പിക്കേണ്ട കാര്യം, അല്ലാഹുമ്മ അഅ്തിനി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ ഞങ്ങളെ നീ എന്നെ നീ നരകത്തിൽ നിന്ന്, ഭീകരമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്, നരകാഗ്നിയിൽ നിന്ന് എന്നെ നീ അഅ്തിക്ക് ചെല്ലണം, എന്നെ നീ മോചിപ്പിക്കണം, എന്നെ നീ സ്വർഗത്തിൽ സുഖസൗകര്യങ്ങളുള്ള സ്വർഗീയ ഭവനത്തിൽ എന്നെ നീ പ്രവേശിപ്പിക്കണം എന്നുള്ള ദുആ ധാരാളം ചൊല്ലണം. അത് നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് പ്രാവശ്യം മാത്രമല്ല, ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ എട്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, തഹജ്ജുദ് നമസ്കാരം അവസാനത്തെ പത്തിൽ നാം ആരും ഒഴിവാക്കരുത്. തഹജ്ജുദ് നമസ്കരിക്കണം, വലിയ ഒരു ഫവറുള്ള മഹത്വമുള്ള ഫഇന്നഹു ദഅബു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ അതിവാണ്. ഞാൻ പറഞ്ഞല്ലോ തഹജ്ജുദിനെ വിശദീകരിച്ച, തഹജ്ജുദിന്റെ രൂപം പറഞ്ഞ, മഹത്വം പറഞ്ഞ ആ വീഡിയോയിൽ, ആ ക്ലാസ്സിൽ അത് പറഞ്ഞിട്ടുണ്ട്. നാളെ മഹ്ശറയിൽ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു അമലാണ് തഹജ്ജുദ് നമസ്കാരം. അത് അവസാനത്തെ പത്തിൽ ആരും ഒഴിവാക്കരുത്, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് നാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ, തസ്ബീഹ് നമസ്കാരം അത് നാം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിർവഹിക്കണം. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു നിസ്കാരമാണ് അത്. അവസാനത്തെ പത്തിൽ നാം എല്ലാ ദിവസവും ഒരു കാമണിക്കൂർ, ഒരു 20 മിനിറ്റ് സമയം കണ്ടെത്തിയാൽ നമുക്ക് ചെയ്യാം. രാത്രി നമുക്ക് തറാവീഹും അതുപോലെ തന്നെ ഫിത്റും കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ച് ഒരു കാമണിക്കൂർ സമയം കണ്ടെത്തിയാൽ നമുക്ക് ചെയ്യാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ധാരാളം സദഖ അവസാനത്തെ പത്തിൽ ചെയ്യണം. ഈ 10 കാര്യങ്ങളെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ 10 കാര്യങ്ങൾ അവസാനത്തെ പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നാം വിജയിച്ചു. നമുക്ക് ലൈലത്തുൽ ഖദ്റിൽ, ഖദറിന്റെ ആ വലിയ ഒരു ഭാഗ്യം ലഭിച്ച ആളുകളെ കൂട്ടത്തിൽ നാം പെടും. അതല്ലാതെ പ്രിയപ്പെട്ടവർ, അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ, അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ അത് പെരുന്നാളിനേക്ക് തയ്യാറാകേണ്ട ഒരു സമയമായി ആരും അത് കണക്ക് കൂട്ടരുത്. അതുകൊണ്ട് നാം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ഇബാദത്തുകൾ ധാരാളം വർദ്ധിപ്പിച്ച് അവസാനത്തെ പത്തിന് നാം നമ്മുടെ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നാം ധന്യമാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.